ഇസ്പിൽക്കോട്ട് പശ്ചാത്തലത്തിൽ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. സോ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ചാനൽ പുതിയതാകെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ക്ലയൻറ്റ് മെമ്പേഴ്സിനോടും ഫ്രണ്ട്സിനോടും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക. സോ നമ്മുടെ ചാനലിൽ 120 സബ്സ്ക്രൈബേഴ്സ് എത്തിയിട്ടുണ്ട്. സോ താങ്ക് യു ഓൾ. സോ അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് ടോപ്പിക്കിലേക്ക് കിടക്കാം. ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇന്ന് പുതിയൊരു അറ്റാക്ക് സ്ട്രാറ്റജീനെ പറ്റിയിട്ടാണ്. TH11 അറ്റാക്ക് സ്ട്രാറ്റജിയാണ്. അപ്പോൾ TH11 റീപ്ലേസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ TH9 മാക്സ് ആണ്. ഹീറോസ് 24 ആക്കിയിട്ടുണ്ട്. 25 ആക്കുമ്പോഴൊക്കെ ഞാൻ TH10 അപ്ഗ്രേഡ് ഇടും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടും. അപ്ഗ്രേഡ് ആക്കുമ്പോഴൊക്കെ ഞാൻ അത് റെക്കോർഡ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ അറ്റാക്ക് സ്ട്രാറ്റജീൻ്റെ പേരെന്ന് വെച്ചാൽ വിച്ച് സാപ്പ് അറ്റാക്ക് സ്ട്രാറ്റജിയാണ്. നിങ്ങൾക്ക് പോപ്പുലറായിട്ട് കാണാൻ പറ്റും, പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് അറ്റാക്ക് സ്ട്രാറ്റജിയാണ്. ഇതിൻ്റെ അറ്റാക്ക് സ്ട്രാറ്റജീൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ബാക്കി വിച്ച് സാപ്പ് അറ്റാക്ക് സ്ട്രാറ്റജീനെക്കാട്ടും ഇതിലൊരു ഗോലമേ എടുക്കുന്നുള്ളൂ. പിന്നെ പെക്കാസ് എടുക്കുന്നുണ്ട് സൈഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൈഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ തന്നെ പെക്ക എടുത്തിട്ട് പോകുന്നുണ്ട്. സോ നമുക്ക് ഡയറക്റ്റ് അറ്റാക്ക് സ്ട്രാറ്റജിയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ റീപ്ലേയിലേക്ക് നമുക്ക് ഡയറക്റ്റ് കിടക്കാം. സോ നമുക്ക് റീപ്ലേ ആണോ ഇവിടെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഫസ്റ്റിൻ്റെ ഒരു ഗോളത്തിന് വിട്ടു, പിന്നെ സൈഡിൽ നിന്ന് രണ്ട് പെക്കേനെ വിട്ടിട്ടുണ്ട്. സൈഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെക്കയും വിച്ചസും ഉപയോഗിക്കുന്നത്. പിന്നെ വാൾ വറക്കർ നടക്കുന്ന ഇവിടെ ഇപ്പം കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വാൾ വറക്കർ വിടുന്ന കുറച്ച് കഴിഞ്ഞാൽ സൈഡെല്ലാം ക്ലിയർ ഏകദേശം ക്ലിയർ ആയി കഴിഞ്ഞാൽ വാൾ വറക്കറിനെ വിടും. അപ്പോൾ ഏകദേശം സൈഡ് ക്ലിയർ ആവുന്നുണ്ട്. ബോളേഴ്സിനെ അകത്തേക്ക് കയറ്റി വിടുക. എന്നിട്ട് വിച്ചസും പെക്കയും സൈഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 100% ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹീറോസിനെ എല്ലാം അകത്തേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട് വാൾ വറക്കർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് കുടുംബത്തെ അറ്റാക്ക് സ്ട്രാറ്റജിയാണ്. പിന്നെ ഇൻഫോണോനെ കളയാൻ വേണ്ടിയിട്ട് 4 ലൈറ്റിങ്ങും ഒരു എർത്ത് ഈ ക്യൂ സ്പെല്ലും ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സിസിനെ തീർക്കാൻ വേണ്ടിയിട്ട് ഹീറോസ് മാത്രം മതിയെന്ന് തോന്നുന്നു. വളരെ നന്നായിട്ട് ചെയ്തിട്ടുള്ള അറ്റാക്ക് സ്ട്രാറ്റജിയാണ്. ആശിഷ് ബ്രോൻ്റെ വാർ അറ്റാക്കാണ് ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ആശിഷ് ബ്രോ കിടലായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് 3-സ്റ്റാറിനെ സാപ്പ് വിച്ചിനെ കൊണ്ടടിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ സൈഡ് മൊത്തം ക്ലിയർ ആയിട്ടുണ്ട്. ഹീറോസ് ഒന്നും ഇതുവരെ ചത്തിട്ടില്ല. ബോളേഴ്സെല്ലാം കിടലും പോലെ ഫണൽ ചെയ്ത് അകത്തേക്ക് പോയിട്ടുണ്ട്. ഫണലല്ല, അകത്തേക്ക് വാൾവരക്കാരനെ കൊണ്ട് അകത്തേക്ക് 100% കയറിപ്പോയിട്ടുണ്ട്. ടൗൺ ഹോള് പൊട്ടിച്ചു, 59% ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡ് മൊത്തം വിച്ചസ് ഡാമേജ് ആക്കി വിടുന്നുണ്ട്. വാൾവരക്കറിൻ്റെ മെയിൻ യൂസ് എന്ന് വെച്ചാൽ അങ്ങേറ്റം വരെ വാൾ പൊട്ടിച്ചിട്ട് വിച്ചസിനെല്ലാം അകത്ത് ബാക്കി സൈഡെല്ലാം ക്ലിയർ ചെയ്തിട്ട് അകത്തേക്ക് കയറ്റി വിടാനുള്ളതാണ്. അപ്പോൾ ഏകദേശം ക്ലിയർ ആയി വരുന്നുണ്ട്. ഇത് സുഖമായിട്ട് 3-സ്റ്റാർ അടിക്കും. അപ്പം വിച്ചസ് സൈഡിലോട്ട് എല്ലാം കയറിയിട്ട് ഇനി അകത്തേക്ക് കടന്നാൽ മതി. ഒരു ഹീറോ ബാക്കിയുണ്ട്. ഏകദേശം 3-സ്റ്റാറിനെ ഇത് ഷുവർ 3-സ്റ്റാറാണ്. കിടല് എഫക്റ്റീവായിട്ട് TH11 ഏറ്റവും എഫക്റ്റീവായ തന്നെ പറയാന്ന് നമുക്ക് വേണ്ടി വേണിക്കൽ കിടലമ്പോഴത്തെ അറ്റാക്ക് സ്റ്റാറ്റ് ചെയ്യാം. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. വാൾ വറക്കർ ഉപയോഗിച്ചിട്ട് വാൾ വറക്കർ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാന്ന് പറയുകയാണ്. ഏത് സൈഡിൽ നിന്ന് അറ്റാക്ക് ചെയ്യാൻ ഫസ്റ്റ് തീരുമാനിക്കണം, എന്നാലേ കറക്റ്റായിട്ട് 3-സ്റ്റാർ അടിക്കാൻ പറ്റും. സുഖമായിട്ട് 3-സ്റ്റാർ അടിച്ചിരിക്കുന്നു. അപ്പം നമുക്ക് രണ്ടാമത്തെ റീപ്ലേ കണ്ടിട്ട് പിന്നെ ഒന്നും കൂടി കറക്റ്റായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ റീപ്ലേയിലോട്ട് കിടക്കാം. ഇനി രണ്ടാമത്തെ റീപ്ലേ ഹോം ബേസ് കളിച്ച ഒരു റീപ്ലേ ആണ്. അപ്പോൾ ഹോം ബേസ് കളിച്ച് റീപ്ലേ ഇപ്പുറത്തെ നെറ്റാക്ക് ഫസ്റ്റ് തന്നെ ലൈറ്റിംഗ് ഉപയോഗിച്ച് എർത്ത് ക്വേക്ക് ഉപയോഗിച്ച് ഇൻഫോണോ തന്നെ തീർത്തിരിക്കുകയാണ്. പിന്നെ മറ്റേ ഇൻഫോണോനെയും അങ്ങനെ തന്നെ തീർക്കും. രണ്ട് ഇൻഫോണോ ഉണ്ട്, രണ്ട് ഇൻഫോണോനെയും അങ്ങനെ തന്നെ തീർത്തി. ഇനി വാൾ വറക്കർ വിട്ടിട്ടുണ്ട്. പിന്നെ സൈഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പെക്ക രണ്ട് സൈഡിൽ നിന്നും വിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ രണ്ട് വിച്ചസ് ഓരോ പെക്കിൻ്റെ ബാക്കിൽ രണ്ട് വിച്ചസ് വിട്ടിട്ടുണ്ട്. കിടലം പോലെ സൈഡ് ക്ലിയറിങ് ഏറ്റവും നല്ലോണം ചെയ്താൽ സുഖമായിട്ട് ഈ അറ്റാക്ക് സ്ട്രാറ്റജി 100% വിജയകരമാകും. ബൗളേഴ്സിനെ അകത്ത് കയറ്റി വിടുക. പിന്നെ ഹീറോസിനെ അകത്ത് കയറ്റി വിട്ടാൽ ഈഗിൾ ആട്ടലിൻ്റെ സൈഡിൽ നിന്ന് വേണം നോക്കിയിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈഗിൾ ആട്ടലിൻ്റെ ആദ്യം തന്നെ തീർത്താലാണ് അറ്റാക്ക് 3-സ്റ്റാർ ആവാനുള്ള കൂടുതൽ ചാൻസസ്. സോ അറ്റാക്ക് ഫ്രം ദ സൈഡ് ഓഫ് ദ ഈഗിൾ ആർട്ടിലറി. അപ്പോൾ അങ്ങനെ തന്നെ ആയാൽ തന്നെ നിങ്ങൾ അറ്റാക്ക് 100% വിജയകരമാവും. നല്ല ആശിഷ് ബ്രോ കിടലും പോലെ ചെയ്തിട്ടുണ്ട്. തംസ് അപ്പ് ഫോർ ആശിഷ് ബ്രോ. അപ്പം നല്ലപോലെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും കിടലും പോലെ
സൈഡ് ക്ലിയറിംഗ് ആണ്, പെക്കാസ് തന്നെ സൈഡ് ക്ലിയറിങ്ങിന് വേണ്ടി എടുത്തതാണ്. ഇവൻ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിച്ചിട്ടാക്കിയതാണ്, ഓൻ തന്നെ അറ്റാക്ക് സ്ട്രാറ്റജി ഇൻവെൻറ്റ് എന്താ പറയുക ആക്കി, എന്താ പറയുക കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള. അപ്പം ഓൾ ക്രെഡിറ്റ് ടു ആശിഷ് ബ്രോ. അപ്പം നല്ല പോലെ ചെയ്തിട്ടുണ്ട്. 3 സ്റ്റാറിൽ ഇങ്ങനെ അടിക്കണ്ടെങ്കിൽ നല്ല സ്കില്ല് വേണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സൈഡെല്ലാം കിടലം പോലെ ക്ലിയർ ചെയ്തു. നൈസ്, 3 സ്റ്റാർ ആയിട്ടുണ്ട്. കാണാൻ സാധിക്കും ഇതും സൈഡ് കിടലം പോലത്തെ 3 സ്റ്റാർ തന്നെയാണ്. അപ്പം എല്ലാവരും അറ്റാക്ക് സ്ട്രാറ്റജി കണ്ടിട്ടുണ്ടാവും, ഞാൻ എങ്ങനെയാണ് അറ്റാക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈഗിൾ ആർട്ടലിൻ്റെ സൈഡ് നോക്കി അറ്റാക്ക് ചെയ്യുക, പിന്നെ ഫസ്റ്റ് തന്നെ ഇൻഫോണിന് തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തീർക്കുക. എർത്ത് ക്വേക്ക് 4 ലൈറ്റ്നിങ്ങും ഒരു എർത്ത് ക്വേക്കാന്ന് തോന്നുന്നു. ആ അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ വേറെ പറയാനുള്ളത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ വാൾ വരക്കെണ്ണ ഉപയോഗിക്കുന്ന സൈഡാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കി ചെയ്യുക, ഈഗിൾ ആർട്ടലിൻ്റെ സൈഡിൽ നിന്ന് ചെയ്യാൻ നോക്കുക. എന്താ പറയുക, ഹീറോസിനെ അകത്ത് കയറ്റാൻ നോക്കുക, പിന്നെ സൈഡ് ക്ലിയറിങ്ങിന് പെക്കാസും വിച്ചസും ഉപയോഗിക്കുക. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക്. അപ്പം എല്ലാവരും ഈ ഡെയിലി ഹോളിഡേ സ്പെഷ്യൽ ഡീൽ എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നാണ് ബുക്ക് ഓഫ് ഹീറോസ് കിട്ടിയത്, അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ ക്ലാൻ ഗെയിംസ് തീർത്തിട്ടുണ്ട്. ക്ലാൻ ഗെയിംസിൽ 4000 പോയിൻറ്റ്സ് എല്ലാവരും കംപ്ലീറ്റ് ആക്കിയെന്ന് വിചാരിക്കുന്നു. ഈ സൈറ്റ് തീർക്കാവുന്നതാണ്, ഒന്ന് മെനക്കെട്ടാൽ അതിന് വേണ്ടിയിട്ട് തന്നെ ഒന്ന് ടൈം സ്പെൻഡ് ആക്കാവുന്നതാണ്. സോ വേറെ കാര്യമാണ്, ക്ലാൻ വാർ ലീഗ് 7 ഡേയ്സിൽ വരുന്നുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്യുക. പിന്നെ ചാനലിൽ പുതിയ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ക്ലൈം മെമ്പേഴ്സിനോട് ഷെയർ ചെയ്യുക. സോ ഇനി അടുത്തൊരു വീഡിയോ കാണാം. താങ്ക് യു ഓൾ ഫോർ സപ്പോർട്ടിങ്. ഗുഡ് ബൈ.